ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രം ഉള്ള ഒരു പായസമാണ്, പാൽപ്പായസമാണ്. പാത്രത്തിൽ വെച്ചിട്ടല്ല, കുക്കറിൻ്റെ ഉള്ളിലെ എല്ലാ ഇൻഗ്രീഡിയൻസ്, ആപ്പടെ 3 ഇൻഗ്രീഡിയൻസ്: പഞ്ചസാര, പാല്, അരി. പച്ചരി കഴുകിയത് കുക്കറിൽ ഒഴിക്കുക. 2 തവി പഞ്ചസാര ഇതിലൊഴിക്കുക. പാല് ഒഴിക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഒരു തവിയും ഇടണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അടി പിടിക്കില്ല. അടിയിൽ പിടിക്കാതിരിക്കാൻ ഒരു തവിയും ഇതിൻ്റെ ഉള്ളിലിടും. എന്നിട്ട് കുക്കർ അടച്ചു വിടും. വെയിറ്റ് ഇടുക, അടുപ്പ് കത്തിക്കുക. ബസ് ഇത്രയേ ഉള്ളൂ. വെച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു 4 വിസിൽ വരും. 4 വിസിൽ വന്നതും അടുപ്പൊന്ന് താഴ്ത്തി വെക്കണം. താഴ്ത്തി വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുപ്പ് ഓഫ് ചെയ്താൽ മതി. 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് കുക്കർ തുറന്ന് പായസം റെഡി ആയിട്ടുണ്ടാവും. അതിപ്പോൾ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല കളർ നോക്കൂ. കളർ നല്ലതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല സദ്യയുടെ പായസം പോലെയുണ്ട്. വളരെ ക്രിസ്പാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്.